ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങൾക്ക് അടിത്തറ പാകിയ പ്രക്ഷോഭമായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യസമരം അഥവാ റിവോൾട്ട് ഓഫ് 1857. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ കളിയാക്കി വിളിച്ച സമരം ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ തുടക്കം കൂടിയായിരുന്നു. 1857 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ അതേ കമ്പനിയിലെ ശിപ്പായിമാരായ ഇന്ത്യൻ ഭടന്മാർ നടത്തിയ സമരമാണ് റിവോൾട്ട് ഓഫ് 1857. മുഗൾ രാജാവായിരുന്ന ബഹദൂർഷായെ താൽക്കാലിക നേതൃത്വമായി അവരോധിച്ച് ഉത്തരേന്ത്യയിൽ ആകെ ലഹള വ്യാപിച്ചു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യൻ ഭടന്മാർക്ക് പുറമെ 7 നാട്ടുരാജ്യങ്ങൾ, പൊതുജനങ്ങളടക്കം അണിനിരന്ന ആദ്യ സമര മുന്നേറ്റമായിരുന്നു ഇത്. രാഷ്ട്രീയവും സാമൂഹികവും മതപരവുമായ അനവധി കാരണങ്ങൾ ശിപ്പായി ലഹളക്ക് പിന്നിലുണ്ടെങ്കിലും തങ്ങളുടെ മതകീയ സ്വത്തം ബ്രിട്ടീഷ് കമ്പനിക്കു കീഴിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മിഷണറിക്ക് മുൻപിൽ അടിയറ വെക്കേണ്ടി വരുമോ എന്ന ഭയമായിരുന്നു സമരത്തിന്റെ പെട്ടെന്നുള്ള കാരണം. 1857 തുടക്കത്തിൽ പുതിയ എൻഫീൽഡ് റൈഫിളുകളും അതിന്റെ പവർ കാഡ്രിച്ചുകളും ഇന്ത്യൻ സൈനികർക്ക് നൽകിയിരുന്നു. ഈ കാഡ്രിച്ചിലെ വെടിമരുന്ന് തോക്കിൽ നിറക്കുന്നതിന് അതിന്റെ പൊതി സൈനികൻ പല്ലുകൊണ്ട് കടിച്ചു കീറേണ്ടിയിരുന്നു. ഈ പൊതിയിലെ ഗ്രീസ് മുസ്ലിങ്ങൾ അശുദ്ധമെന്നു കരുതുന്ന പന്നിയുടെയും ഹിന്ദുക്കൾ പരിശുദ്ധമെന്നു കരുതുന്ന പശുവിന്റേതാണെന്ന ധാരണയാണ് സൈനികരെ രോഷാകുലരാക്കിയത്. ഇത് ലഹളക്കുള്ള പെട്ടെന്നുള്ള കാരണമായി. ഡൽഹി, മീററ്റ്, കാൺപൂർ, ലക്നൌ, ഗ്വാളിയാർ തുടങ്ങി ഉത്തരേന്ത്യയിലെ ഒരു വലിയ ഭൂമേഖലയിൽ വ്യാപിച്ച മുന്നേറ്റത്തിൽ ഏഷ്യയിലെ അന്നത്തെ ഏറ്റവും വലിയ ആധുനിക സേനയായിരുന്ന ബംഗാൾ സേനയിലെ 131,000 ശിപ്പായിമാർ ഉദ്യോഗസ്ഥർക്കെതിരെ തിരിഞ്ഞു. അവധ് പോലുള്ള വടക്കൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ സാധാരണ ജനങ്ങളും വൻതോതിൽ ശിപ്പായിമാരൊപ്പം ചേർന്നു. ബഹദൂർ ഷാ, നാനാ സാഹിബ്, താന്തിയ തോപ്പി, റാണി ലക്ഷ്മിബായ് എന്നിങ്ങനെയുള്ള സമർത്ഥരായ നേതൃത്വത്തിന് കീഴിൽ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയുള്ള ആദ്യ ബഹുസര മുന്നേറ്റമായി ശിപ്പായി ലഹള വിലയിരുത്തപ്പെടുന്നു. 1857 May 10 മീററ്റിൽ തുടങ്ങി 58 June 20 ഗ്വാളിയാർ ബ്രിട്ടീഷ് കമ്പനിപ്പട കീഴ്പ്പെടുത്തിയതോടെ സമരം അവസാനിച്ചു. ഈ ലഹള ഒരു കാർഷിക വിപ്ലവമാണോ, ഒരു നാഗരിക ലഹളയാണോ, ഒരു സ്വാതന്ത്ര്യ സമരമാണോ എന്ന കാര്യത്തിൽ ഇന്നും ചർച്ച തുടരുകയാണ്. ഓരോ പ്രദേശങ്ങളിലെ സാഹചര്യവും ലഹളയുടെ രൂപവും വ്യത്യസ്തമായിരുന്നു. ഇന്ത്യൻ ദേശീയവാദികൾക്കത് രാജ്യസ്നേഹികൾ ഒത്തുചേർന്ന സ്വാതന്ത്ര്യ സമരമായിരുന്നു. ചരിത്രത്തിൽ വളരെയേറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഈ സംഭവം കാരണമായിട്ടുണ്ട്. ഈ കലാപത്തിന്റെ കാരണങ്ങൾ, മൗലിക സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സൈനിക കലാപം ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുന്നതിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് അടിത്തറ പാകിയെന്നാണ് ഭൂരിപക്ഷ വിശ്വാസം. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ വിഷൻ.